world of you and I. Line in mode. Bluetooth mode. ഇരിക്കുന്ന ചെറിയ ടവർ ആംപ്ലിഫയറിൻ്റെ കംപ്ലൈൻ്റ് ആണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഒരു ഫ്ലൈറ്റ് പോകുന്ന ഒരു സൈസ് സൗണ്ടാണ് വരുന്നത്. അപ്പോൾ അത് എന്താണത് വരുന്നതെന്ന് നോക്കാം. ഇതിൽ ഫ്രണ്ടിലെ 2 സ്പീക്കറിലൊന്നും ആ സൗണ്ട് ഇല്ല. മെയിൻ സ്പീക്കറിലാണ് അത്തരം ഒരു സൗണ്ട് വരുന്നത്. അപ്പോൾ എന്താണത് അങ്ങനെ വരാനുള്ള ഒരു കാരണമെന്നാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ കൺട്രോൾ സെക്ഷൻ ഒന്ന് അഴിച്ചു നോക്കുകയാണ്. അപ്പോൾ കൺട്രോൾ സെക്ഷൻ PCB ഒക്കെ വരുന്ന മോഡലാണോ എന്ന് നോക്കണം. ബാസ്റ്റബിൾ ബോർഡ് വരുന്ന ഭാഗമാണത്. അപ്പോൾ നമുക്കിത് അഴിച്ചതിന് ശേഷം നോക്കാം. അപ്പോൾ ഞാനിവിടെ കൺട്രോൾ സെക്ഷൻ ഒന്ന് അഴിച്ച് നോക്കി. മറ്റു കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഇത് കൺട്രോൾ സെക്ഷൻ PCB വരുന്നതല്ല, സാധാ ഒരു മോഡൽ കൺട്രോൾ യൂണിറ്റാണ് ഇവിടെ ഉള്ളത്. നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് അഴിച്ചു നോക്കാം. അതിൻ്റെ ആംപ്ലിഫയർ സെക്ഷനാണ് കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആംപ്ലിഫയറിൽ ഏത് പാർട്ടാണ് നമുക്ക് പോയതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ ബാക്കിലുള്ള സ്ക്രൂസ് എല്ലാം നമുക്കൊന്ന് അഴിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഈ ആംപ്ലിഫയർ ഇവിടെ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ആംപ്ലിഫയർ ബോർഡ്. ഇവിടെ നേരെ കാണുമ്പോൾ തന്നെ നമുക്ക് 4 IC കാണാൻ സാധിക്കും. അതാണ് ആംപ്ലിഫയർ IC. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ 2 സ്പീക്കറിൻ്റെയും അതുപോലെ തന്നെ ഈ കാണുന്ന മെയിൻ സ്പീക്കറിൻ്റെയുമാണ് അതിൽ 2 IC. ആ സ്പീക്കറിൽ നിന്നാണ് നമുക്ക് ആ സൗണ്ട് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രീ സെക്ഷനായിട്ട് 2 4558 എന്ന് പറയുന്ന ഈ കാണുന്ന 2 IC ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ സൗണ്ട് വരും നമ്മളിവിടെ പ്രീ സെക്ഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അതിലൊന്നും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ്സ് ഒന്നും കാണിക്കുന്നില്ല. ഇതിൻ്റെ പ്രധാന പ്രോബ്ലം നമുക്ക് കണ്ടെത്താൻ സാധിച്ചത് ഇതിൻ്റെ മെയിൻ സ്പീക്കറിലേക്ക് പോകുന്ന 2 ആംപ്ലിഫയർ IC തന്നെയാണ്, TD2030. അപ്പോൾ ഈ 2 IC റീപ്ലേസ് ചെയ്താൽ ആ കംപ്ലൈൻറ്റ് മാറുന്നതാണ്. അങ്ങനെ ഞാൻ ഇവിടുത്തെ ഈ 2 IC അങ്ങ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ സെറ്റ് ഓക്കെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. മറ്റ് ഡിസ്റ്റർബൻറ്റ് സൗണ്ടുകളൊക്കെ മാറിയിട്ടുണ്ട്.